നമ്മുടെ ഈ അക്വറിയത്തെ ബേസ് ചെയ്തിട്ട് കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. സ്റ്റാച്ചു ബുദ്ധസ് നോട്ട് എ ഡെക്കറേറ്റർ, പിന്നെന്താ റെസ്പെക്ട് ഓൾ റിലീജിയൻ എന്നൊക്കെയായിരുന്നു കേട്ടോ അത്തരം കമൻറ്റ്സ്. ആ കമൻറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ ഈ ഒരു ബുദ്ധ സ്റ്റാച്ചു ഇവിടെ നിർത്തി മാറ്റിയാൽ അപ്പോൾ അതും കൂടി അങ്ങോട്ട് നമുക്ക് സെറ്റാക്കാം. ഇതുപോലെ കടലാസോ അല്ല. എല്ലാവർക്കും നമസ്കാരം. സ്പീച്ച്ലെസ് സ്പീഷീസ് ആണ് കേട്ടോ. അപ്പോൾ ഇമ്മടെ ഇന്നത്തെ അജണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മിനിറ്റ് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ അജണ്ട എന്ന് പറയുന്നത്. ഒരു ചെറിയ ക്ലീനിങ് സെറിമണി. നമ്മുടെ പ്ലാന്റഡക്വാറിയത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കണം. മാത്രമല്ല ഈ ഒരു അക്വാറിയത്തെ പറ്റിയിട്ട് ഒരു സീരിയസ് കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് കൂടിയുണ്ട്. അത് വേറെ ഒന്നും തന്നെയല്ല, നമ്മുടെ ഈ അക്വാറിയത്തെ ബേസ് ചെയ്തിട്ട് കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അത് ഇപ്പോഴൊന്നല്ല കേട്ടോ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് വന്നത്. പക്ഷേ ആ കമൻറ്റ്സൊക്കെ എൻ്റെ ശ്രദ്ധയിൽ പെടുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. അത് എന്താണെന്ന് അറിയത്തില്ല. യൂട്യൂബിൽ നിന്ന് നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല അത്തരം കമൻറ്റ്സിനൊന്നും. ഈ അടുത്ത് ആ ഒരു വീഡിയോ, കുറച്ച് പഴയ വീഡിയോ ആണ്, ഈ അടുത്ത് ഞാൻ ആ ഒരു വീഡിയോ യാദൃശികമായി എടുത്ത് നോക്കിയപ്പോഴാണ് അത്തരം കമൻറ്റ്സൊക്കെ എൻ്റെ ശ്രദ്ധയിൽ പെടുന്നത്. പ്ലീസ് ഡോണ്ട് യൂസ് ബുദ്ധ സ്റ്റാച്ചു, ബുദ്ധസ് നോട്ട് എ ഡെക്കറേറ്റർ, പിന്നെന്താ റെസ്പെക്ട് ഓൾ റിലീജിയൻ എന്നൊക്കെയായിരുന്നു കേട്ടോ അത്തരം കമൻറ്റ്സ്. ആ കമൻറ്റ്സൊക്കെ കണ്ടപ്പോൾ ഈ ഒരു ബുദ്ധ സ്റ്റാച്ചു ഇവിടെ നിർത്തി മാറ്റിയാലോ വേണ്ടതെന്നൊക്കെ ഞാൻ ഒരുപാട് വട്ടം മാറി ചിന്തിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തന്നെ പറ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു തെറ്റായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നിയൊരു കാര്യം, എൻ്റെ ഒരു സജഷൻ, ഒരു ഒപ്പീനിയൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞോളൂട്ടാ. നമുക്കപ്പോൾ അക്വാറിയം ക്ലീൻ ആക്കിക്കൊണ്ട് സംസാരിക്കാം. അപ്പോൾ അക്വാറിയത്തിൽ വെള്ളം വറ്റിക്കാനായിട്ട് ഇതേ ഒരു ടബും പിന്നെ ഒരു പൈപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പടപട പറഞ്ഞിട്ട് തീർക്കാട്ടാ. നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇന്ന് ഒരു ഐറ്റം കൂടി ഉണ്ട്, ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇവൻ കണ്ടാ നുമ്മ പറഞ്ഞ നടൻ. ഇവൻ ഏതാ മുതലെന്ന് ഞാൻ കവർ ഉരുട്ടി കാട്ടിത്തരാം. നമ്മുടെ പ്ലാന്റ്സ് അക്വാറിയത്തിൽ പ്ലാന്റ് ചെയ്യാനും പിന്നെ ഇതുപോലെ ഈ പ്ലാന്റ്സ് എടുത്ത് മാറ്റാനായിട്ടും ഇവൻ നമ്മളെ സഹായിക്കും. ഈ ഒരു പ്ലക്കർ പോന്നില്ലല്ലോ, നാണെടുത്തു. വാടാ. ഓക്കെ, സെറ്റ്. അപ്പോൾ ഇതുപോലെ പ്ലാന്റ്സ് എടുത്ത് മാറ്റാനായിട്ടും ഈ ഒരു പ്ലക്കർ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, അതായത് നമ്മുടെ ഫ്രോഗ് ബിറ്റ് പ്ലക്കർ കൊണ്ട് എടുത്ത് കളയാനായിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്ത് കളയാം. അത് വേറെ ഒന്നല്ല, അതേ കണ്ടില്ലേ, വേര് നന്നായിട്ട് മണ്ണിൽ മുറുകി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കൈ കൊണ്ട് തന്നെ എടുക്കാൻ നിവർത്തിയുള്ളൂ. പ്ലക്കർ എടുത്തിട്ട് ഒരു രക്ഷയില്ല. കാട്ടിത്തരാം, ഇതൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, വേര് നന്നായിട്ട് മണ്ണിൽ മുറുകി പിടിച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നോ. ഓക്കേ, വായോ. അടിപൊളി. മണ്ണൊക്കെ കലങ്ങി വെള്ളം നാശമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ക്ലീനിങ് അല്ലേ, റീസെറ്റിംഗ് അല്ലേ, എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ച് കയറാം. ഓക്കെ. ഓപ്സ്, ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടാ. നമ്മൾ ഈ അക്വാറിയത്തിൽ ഇന്ന് മുഴുവൻ വെള്ളം വറ്റിക്കുന്നില്ല. അത് കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ ഒരു കൂട്ടുകാരൻ കുറച്ച് ഷിമ്പിനെ തന്നിട്ടുണ്ടായിരുന്നു. ആ ഷിമ്പൊക്കെ ഞാൻ ഈ ഒരു അക്വാറിയത്തിൽ കൊണ്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവരെ ഈ അക്വാറിയത്തിൽ നിന്ന് കണ്ടുപിടിക്കുക, തപ്പിപ്പിടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മുട്ടുസൂചി മണ്ണിൽ പോയിട്ട് തപ്പി പിടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മുടെ പ്ലക്കർ കൊണ്ട് നമുക്ക് വേറൊരു ഉപകാരം ഉണ്ട്. നമ്മുടെ അക്വാറിയത്തിലെ വൈറ്റ് സാൻഡ് ഇതേ ആകെ എന്താ പറയുക, നമ്മുടെ സുരാജേൻ്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ അഴക്ക പൈലറ്റ് എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. മാത്രമല്ല ഇതുപോലെ നമ്മുടെ കൈ എത്താത്ത സ്ഥലത്തെ വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലക്കർ വെച്ചിട്ട് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അക്വാറിയത്തിലെ വെള്ളം നമുക്ക് നൈസായിട്ട് കളയാം ഈ ഒരു പൈപ്പ് വെച്ചിട്ട്, പുറത്ത് പോവാതെ. ഓക്കെ, ഓൾ സെറ്റ്. അപ്പോൾ ഒരു 3/4 ഭാഗത്തോളം വെള്ളം നമ്മുടെ അക്വാറിയത്തിൽ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗപ്പിക്കുട്ടിയില്ലേ നടക്കണേ ഷിമ്പിൻ്റെ ഒപ്പം.
ഇതെങ്ങനെ വന്നു ഇതിൽ? ഗ്ലാസ്സൊക്കെ ഒന്ന് നൈസായിട്ട് ബ്രഷ് വെച്ചിട്ട് തേച്ച് കഴുകാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സെറിമണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അജണ്ട എന്ന് പറയുന്നത് ഇതുപോലെ പ്ലാന്റ്സൊക്കെ തുമ്പ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് പ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു അക്വാറിയത്തിൽ നല്ല ഗ്രോത്ത് തന്നെ നമുക്ക് പ്ലാന്റ്സിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അക്വാറിയത്തിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന പ്ലാന്റ്സ് കട്ട് ചെയ്തിട്ട് തുമ്പ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് നമ്മൾ മണ്ണിൽ പ്ലാന്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ പ്ലക്കറവിടെ ഇനിയപ്പോൾ നമ്മുടെ അക്വാറിയത്തിൽ വെള്ളം നിറയ്ക്കുക എന്നൊരു ചടങ്ങ് കൂടി മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് നമുക്ക് സെറ്റാക്കാം. ഇതുപോലെ കടലാസോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കവറ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മണ്ണ് കലങ്ങാത്ത തരത്തിൽ കുത്തി ഒഴിക്കാതെ നൈസായിട്ട് പതുക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ചടങ്ങും കഴിഞ്ഞു. വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, വെള്ളം മാറിയപ്പോൾ നമ്മുടെ ഷിമ്പൊക്കെ ഡബിൾ ഓക്കെയാണ്. ഇനിയിപ്പോൾ വെള്ളം തെളിയാനായിട്ട് കുറച്ച് നേരം നമുക്ക് കാത്തിരുന്നേ പറ്റത്തുള്ളൂ. അതിനുശേഷമാണ് മോനെ ഷോ ടൈം. അയ്യോ, നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ഇടയിൽ മറന്നുപോയിട്ടാ. അതായത് ബുദ്ധൻ്റെ പ്രതിമ അക്വാറിയത്തിൽ വെക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം. ഞാനൊരു കാര്യം പറയാം. എൻ്റെ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് ഞാൻ ഈ ഒരു അക്വാറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് എൻ്റെ വീട്ടിലെ വിസിറ്റിംഗ് റൂമിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ, അതായത് ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്നൊരു സീൻ ഇതാണ്, ഈ ഒരു അക്വാറിയമാണ്. അതിഥി ദേവോ ഭവ എന്നാണല്ലോ. മാത്രമല്ല ബുദ്ധൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു കാര്യമാണ് പീസ് ഓഫ് മൈൻഡ്, ശാന്തിയും സമാധാനവും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി. അത്തരത്തിലൊരു പോസിറ്റീവ് എനർജി ഈ ഒരു മുറിയിൽ നിലനിർത്താനായിട്ട് ഈ ഒരു അക്വാറിയത്തിന് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം. മാത്രമല്ല ഇങ്ങനൊരു നാച്ചുറൽ സെറ്റപ്പിൽ, അതായത് പച്ചപ്പിൻ്റെ ഇടയിൽ ബുദ്ധൻ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ നമുക്കെന്ന് പറഞ്ഞിട്ട് ബഹുവചനം പറയുന്നില്ല, എനിക്ക് ഒരു വല്ലാത്തൊരു മനസ്സിന് സന്തോഷം തോന്നാറുണ്ട്. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തരാട്ടോ, കമൻസിലൂടെയോ അല്ല എന്നുണ്ടെങ്കിൽ മെസ്സേജൊക്കെ അയച്ചിട്ട്. വേൾഡ് ഫേമസ് ആയ ലോസ്റ്റ് വേൾഡ് അക്വാസ്കേപ്പിങ്ങിൽ പോലും ബുദ്ധ ഹെഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനത് എന്നെ ന്യായീകരിക്കാനായിട്ട് പറയുന്നതൊന്നല്ല കേട്ടോ. ബുദ്ധ സ്റ്റാച്ചു പുറത്തെടുത്ത് വെച്ചിട്ട് വെറുതെ പൊടി പിടിപ്പിച്ച് നാശമാക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത്രയ്ക്കും കാംഫുൾ ആയിട്ടുള്ള, പീസ്ഫുൾ ആയിട്ടുള്ള, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അതിനെ കീപ്പ് ചെയ്യുന്നത്. ഞാൻ പിന്നെയും എടുത്ത് പറയുകയാണ്, ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരുടെ അടുത്ത് ക്ഷമിക്കുക. അപ്പോൾ ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. മറിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഒന്ന് തന്നെ നോക്കണേട്ടാ, ആ ഡിസ്ലൈക്ക് ബട്ടൺ അങ്ങോട്ട് തല്ലിയാ പൊളിച്ചേക്കെന്ന് പറഞ്ഞുകൊണ്ട് സ്പീച്ച്ലെസ് സ്പീഷ്യസ് സൈനിങ് ഓഫ്.